फ्रेंड्स वेलकम टू चैनल अब गुड हैपन्स चानल्ल के स्वागत एजय अब नाम डिस्क आक्चल क्रेडिट का ऋव्यू आक्चल अब रूस मुंब ना आर बी एल बैंकि सूपर का ऋव्यूटू अब अलग इत एच डी एफ सी बैंकि मिलीनिया काड़ाणक्चल अद संभव एच डी एफ सी मिलीनिया काड़ा विसा काड़ा आक्चल एफ सी सपोर्ट मच्छे आ सूपर का एन एफ सी सपोर्ट इन नमुक एन एफ सी सपोर्ट वो अदर नारे नि फ्रेंड नोक का नंबर्स आक्चल नंबर बैकिलोर धैर्य का फ्रेंड सैड कल अगर इश्यू अल अगर ना विसा सिग्नचर एडिशन वह പിന്നെ കുറച്ച് ഫീച്ചേഴ്സുകളൊക്കെ പറയാം അതിനു മുൻപ് ചാനൽ പുതിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കാൻ മറക്കണ്ട അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സുകളും അതിൻ്റെ റിവ്യൂയിലേക്കും പോവാം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഫീസും അതിൻ്റെ ഓഫേഴ്സുകളുടെ സ്റ്റാർട്ടിങ്ങും നമുക്ക് പറയാം ആക്ച്വലി ഇത് 1000 റുപ്പീസ് ആണ് പ്ലസ് ജി എസ് ടി ആനുവലി ഫീസ് വരുന്നത് അപ്പോൾ അത് നമുക്ക് ഓഫേർഡ് ആണോ അങ്ങനെയൊക്കെ അനുസരിച്ചാൽ നമുക്ക് ഫ്രീ ആവാനും ചാൻസുകൾ കൂടുതലാണ് അപ്പോൾ അത് ശരിക്കും നമുക്ക് ഫ്രീ ആയിട്ടാണ് എനിക്ക് വന്നിരിക്കുന്നത് അപ്പോൾ ആനുവൽ ഫീ ഇല്ല ആക്ച്വലി ഫ്രീ കാർഡാണ് നമ്പിട്ട് വന്നിരിക്കുന്നത് ശരിക്കും അപ്പോൾ അതിൻ്റെ ആനുവൽ ഫീ 1000 രൂപയാണ് പിന്നെ അതിനൊരു അതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഓഫേഴ്സുകളായിട്ട് പറയാനുള്ളത് പിന്നെ നമുക്കിപ്പോൾ ഇയർലി 1 lakh സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആക്ച്വലി അതിൻ്റെ എന്താ പറയുക ഈ ആനുവൽ ഫീ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് വേവ് ഓഫ് ചെയ്ത് കിട്ടും നമുക്ക് ഈ ഓഫർ അനുസരിച്ച് വേവ് ഓഫ് ചെയ്ത് കിട്ടും പിന്നെ അതിൻ്റെ ഓഫേഴ്സുകൾ പറയാമെന്ന് ക്യാഷ് ബാക്കുകൾ ഡീറ്റെയിൽസ് ഒക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ 5% ക്യാഷ് ബാക്ക് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ട് അതേപോലെ ഹോട്ടൽ ബുക്കിംഗ് അതൊക്കെ നമുക്ക് പേയ്സാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എച്ച് ഡി എഫ് സിയുടെ ബാങ്കിൻ്റെ ഒരു ആപ്പുണ്ട് അതുവഴി നമുക്ക് ചെയ്യുകയാണെങ്കിൽ 5% ഡിസ്കൗണ്ട് കിട്ടും നമുക്കായിരിക്കും പക്ഷേ 2000 രൂപയുടെ മുകളിലായിരിക്കണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ പിന്നെ ഉള്ളത് പിന്നെ 2.5% ക്യാഷ് ബാക്ക് നമുക്ക് എല്ലാ ട്രാൻസാക്ഷനും കിട്ടും അതും മിനിമം 2000 മുകളിലുള്ള ഇതിന് മാത്രമേ കിട്ടുന്നുള്ളൂ പിന്നെ 1% ഓഫ്ലൈനായി നമുക്ക് സ്പെൻഡ് ചെയ്യുന്നതും വാലറ്റ് റീലോഡ്സിനും അതിനൊക്കെ മിനിമം എന്ന് പറയുന്നത് 100 രൂപയാണ് പിന്നെ സീറോ കോസ്റ്റ് ലയബിലിറ്റി ആണ് അതിൻ്റെ ഓഫേഴ്സ് എന്ന് പറയുന്നത് പിന്നെ 24 അവർ കോൾ സെൻറ്ററൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം അപ്പോൾ അതൊക്കെ പറയാൻ പോണത് പിന്നെ ഇൻട്രസ്റ്റ് ഫ്രീ ക്രെഡിറ്റ് പീരീഡ് ഉണ്ട് 50 ഡേയ്സ് അത് നമുക്ക് എല്ലാ ക്രെഡിറ്റ് കാർഡിലും ഓൾമോസ്റ്റ് അതിലും വരുന്നുണ്ട് പിന്നെ റിവോൾവിങ് ക്രെഡിറ്റ് ആണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക നോമിനൽ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ ഈ കാർഡിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും പിന്നെ ഡൈനിങ് പ്രിവിലേജസ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഇവരുടെ ടൈപ്പ് ഉള്ള കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് അതിൽ നമുക്ക് കുറച്ച് ഓഫേഴ്സുകൾ കിട്ടും നമുക്ക് പിന്നെ ലോഞ്ചസസ് ഉണ്ട് നമുക്ക് 8 കോംപ്ലിമെൻ്ററി ലോഞ്ചസസ് ഉണ്ട് നമുക്ക് എയർപോർട്ടിലൊക്കെ പിന്നെ ഫ്യൂൽ സർചാർജ് വേവ് ഓഫ് ചെയ്തായിരിക്കും നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നമുക്ക് ബില്ല് സ്റ്റേറ്റ്മെൻറ്റ് വരാനായിട്ട് മുമ്പ് വേവ് ഓഫ് ചെയ്യും അത് നമ്മുടെ ആർ ബി എല്ലിൻ്റെ കാർഡിലും ഉണ്ടായിരുന്നു കേട്ടോ പിന്നെ വരുന്നത് വെൽക്കം ഗിഫ്റ്റ് ആയിട്ട് ഇതിൽ 1000 ക്യാഷ് പോയിൻസ് ആണ് വരുന്നത് നമ്മുടെ ഇതിലൊക്കെ വരുന്നത് വന്നിട്ടുണ്ടായിരുന്നത് 4000 ഒക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് ആർ ബി എല്ലിൻ്റെ കാർഡിൽ വന്നിട്ടുണ്ടായിരുന്നത് പിന്നെ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുന്ന നമുക്ക് ഇതിൽ വരുന്നത് ആക്ച്വലി ഈ എടുത്ത ഈ നമുക്ക് ഈ ആക്ടിവേഷൻ ചെയ്ത സമയത്ത് തന്നെ ഒരു മിനിമം 30,000 സ്പെൻഡ് ആവണം 90 ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഫ്രീ എന്ന് പറഞ്ഞാൽ 1 ഇയർ ഫ്രീ കിട്ടുന്നത് അത് കിട്ടില്ല അങ്ങനൊരു ഇതും കൂടി ഒരു നിർബന്ധന അവരെ സ്റ്റാർ എന്നൊരു കൊടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളിത് ശ്രദ്ധിക്കണം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ലാക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇയർലി ഉള്ളത് വേവ് ഓഫ് ചെയ്ത് കിട്ടും പിന്നെ നമ്മുടെ നോർമലി ഇല്ലാത്തുള്ളത് പറയാൻ തന്നെ സ്മാർട്ട് EMI ഓപ്ഷൻസ് നമുക്ക് എൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ് പിന്നെ കോൺടാക്ട്ലെസ് പേയ്മെൻ്റ് ആണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു എൻ എഫ് സി സപ്പോർട്ട് ഉണ്ട് അത് സൂപ്പർ കാർഡിലെ ഒരു മിസ്സിംഗ് ഫീച്ചർ അതായിരുന്നു നമുക്ക് എൻ എഫ് സി സപ്പോർട്ട് അവരുടെ മീ ആർ ബി എല്ലിൻ്റെ കാർഡുകൾക്ക് ഭയങ്കര കുറവാണ് അത് ശരിക്കും ആക്ച്വലി വേണ്ട ഒരു സംഭവമാണ് ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അതൊരു നെഗറ്റീവാണ് ഡിസഡ്വാൻറ്റേജ് നമുക്ക് 2000 വരെ ജസ്റ്റ് കാർഡ് എൻ എഫ് സിയിൽ വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും അത് ആർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും അതൊരു ഡിസഡ്വാൻറ്റേജ് തന്നെ പക്ഷേ ഒരു അഡ്വാൻറ്റേജും കൂടിയാണ് അത് ആക്ച്വലി കോൺടാക്ട്ലെസ് പെട്ടെന്ന് നമുക്ക് ചെയ്യാമല്ലോ നമുക്ക് പിന്നെ ഒന്നും അടിച്ചു കൊടുക്കണ്ട ഇതൊക്കെയാണ് ആക്ച്വലി ഒരു വരുന്ന ഒരു ഓഫേഴ്സ് വരുന്നത് മിക്സിലെ എല്ലാം സെയിം തന്നെയാണ് ആക്ച്വലി വരുന്നത് പിന്നെ നമുക്ക് ഇനി റിവ്യൂ പറയാനുള്ളത് കാർഡിനെ കുറിച്ച് റിവ്യൂ പറയാനുള്ളത് ആക്ച്വലി ഇപ്പോൾ ഒരു 6 മന്ത്സിൻ്റെ മുകളിലായിട്ടുണ്ട് ആക്ച്വലി ഒരു ഹോണസ് റിവ്യൂ ചോദിച്ചു കഴിഞ്ഞാൽ ബോറാണ് ആക്ച്വലി ഏറ്റവും ബോർ സർവീസ് കസ്റ്റമർ സർവീസ് അങ്ങനെ ഭയങ്കര ബോർ എസ് ടി എഫ് സിയുടെ അവർ ജസ്റ്റ് അവരുടെ ടാർജറ്റ് ഫില്ല് ചെയ്യാനുള്ള ഒരു പരിപാടിയും കൊണ്ട് വന്നിരിക്കുകയാണ് വേറെ ഒന്നുമല്ല ഇപ്പോൾ തന്നെ ഇപ്പോൾ ആർ ബി എൽ നമ്മുടെ എച്ച് ഡി എഫ് സിക്ക് ഒരു ബാനൊക്കെ കൊടുത്തിട്ടുണ്ടോ ക്രെഡിറ്റ് കാർഡ് ഇനി ഇപ്പോൾ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആക്ച്വലി ഒരു കസ്റ്റമർ സപ്പോർട്ടിന് സംഭവമില്ല ആപ്പ് അത് വേണ്ട അത് പോട്ടെ നമ്മുടെ ഒരു ആപ്പ് ഉണ്ട് പറഞ്ഞു ഇതിന് മുമ്പ് ഒരു ആപ്പ് കുറച്ചുകൂടി നല്ലതായിരുന്നു ഇപ്പോൾ ഒരു ആപ്പ് എന്ന് പറയുന്നത് ഭയങ്കര പോർ ഒരു സ്റ്റേറ്റ്മെൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് പോലും കിട്ടില്ല അങ്ങനത്തെ ഒരു ആപ്പ് ശരിക്കും ആർ ബി എൽ യൂസ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ആർ ബി എല്ലാണ് എച്ച് ഡി എഫ് സിനായിട്ടൊക്കെ ചെറുത് ബാങ്കുകളിൽ
പക്ഷേ എച്ച് ഡി എഫ് സി അത് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും തള്ളിപ്പൊളി എച്ച് ഡി എഫ് സിയുടെയാണ് ആക്ച്വലി. ലിമിറ്റൊക്കെ കൂടുതൽ തരും, പക്ഷേ അവർ അതിനും പോരാത്തതിന് ഒരു ഒരു കറക്റ്റ് ഇതൊന്നും അല്ല അവർ പിടിക്കുന്നത്. എന്ന് വെച്ചാൽ കുറേ എക്സ്ട്രാസ് ഫീസ് ആയിട്ട് കുറേ പിടിക്കുന്നുണ്ട്. അതായത് അതിന് കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നുമില്ല. അവരുമായിട്ട് നമുക്ക് സപ്പോർട്ട് സംസാരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടില്ല. ഇമെയിൽ ഭയങ്കര പോകും. ഒരു മിനിമം ഒരു ഇമെയിലിന് നമുക്ക് റിപ്ലൈ കിട്ടണമെങ്കിൽ ഒരു 1 വീക്കൊക്കെ വേണം. കോൾ ചെയ്താൽ കിട്ടില്ല. പിന്നെ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല നമുക്ക്. മെസ്സേജും അങ്ങനെ ഓപ്ഷൻസും ഇല്ല. കോൾ ഓപ്ഷൻസും ടോൾ ഫ്രീ ഉള്ളത് പിന്നെ ഇമെയിലും ആണ്. ഇമെയിൽ ഭയങ്കര സ്ലോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ ആണ്. ഇപ്പോൾ ഇതിലൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ ഒരു തട്ടിപ്പൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാണ്. അതായത് ആക്ച്വലി നിങ്ങൾ എച്ച് ഡി എഫ് സി കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കുക ഒന്ന്. ആക്ച്വലി ഞാൻ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ അവൻ ചാച്ചുള്ള ചെയ്യണം എന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ് അവരുടെ സപ്പോർട്ട്. ഒരു എനിക്ക് ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് റീഫണ്ട് വരാണ്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ല. ആക്ച്വലി ഡേറ്റ് ഒക്കെ കഴിയാറായിട്ടാണ് അവർ കോൺടാക്ട് ചെയ്യുന്നത്. ആക്ച്വലി അത് ഭാഗ്യത്തിന് ഓട്ടോമാറ്റിക് തന്നെ റീപ്പേ റീഫണ്ട് വന്നു, അല്ലെങ്കിൽ ശരിക്കും കുടുങ്ങിയാണ് വേറെ കാര്യം. അപ്പോൾ സർവീസ് കാര്യത്തിൽ ഭയങ്കര മോശമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവർ കുറേ ഓഫേർഡ് കാർഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ ഇപ്പോൾ ബാനും കിട്ടിയിട്ട് ഇപ്പോൾ കൊടുക്കേണ്ട ലിമിക്കതും. അപ്പോൾ ഭയങ്കര സർവീസ് പോക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പോറായിട്ട് ഒരു 10-ൽ 3 പോയിൻറ്റും കൊടുക്കാൻ പറ്റില്ല ഒരു സർവീസിന്. കാർഡൊക്കെ നല്ല തന്നെയാണ്, നമുക്ക് എൻ എഫ് സി സപ്പോർട്ട് ഫീച്ചേഴ്സൊക്കെ ഉള്ളത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ അവരുടെ അതേപോലെ അവരുടെ ആപ്പ് അതൊരു വേസ്റ്റ് ആപ്പാണ് ആക്ച്വലി. ഇപ്പോൾ ആർ ബി എൽ കാർഡ് ആപ്പൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ഇതൊരു അതിൻ്റെ ഒരു 50% പോലും എത്തില്ല. അത്രയ്ക്ക് തല്ലിപ്പൊളി ആപ്പാണ് അവരുടെ. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. എനിക്ക് ഞാൻ ഒന്നും റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ ആർ ബി എൽ ശരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് റെക്കമെൻഡ് ചെയ്യാനേ പറ്റില്ല എന്ന് വെച്ചാൽ ഫുൾ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ സംശയമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിലാണല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യില്ല. ഇപ്പോൾ നിങ്ങൾ എസ് ഡി എഫ് സി കാർഡ് അങ്ങനത്തെ കുറേ കാർഡ് ഉണ്ട്. അവരുടെ ഒരു 1 മില്യൺ കാർഡ് എന്ന് പറയുന്ന ഒരു ആക്ച്വലി ഒരു പ്രിവിലേജ് കാർഡാണ് ആക്ച്വലി. കാർഡൊക്കെ നല്ലതാണ്, സർവീസും നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കാർഡ് സർവീസുകൾ നല്ലതാണ്, പക്ഷേ അവരുടെ കസ്റ്റമർ സർവീസ് ഭയങ്കര പോറാണ്. അങ്ങനെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഈ വെറുതെ കാർഡ് ഉപയോഗിക്കുമ്പോൾ ഒന്നും കുഴപ്പങ്ങളൊന്നും ഇല്ല. പക്ഷേ വല്ല ഇഷ്യൂകൾ വന്നാൽ റീഫണ്ട് അതുപോലെ തട്ടിപ്പ് വല്ലതും നടന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഭയങ്കര ഇഷ്യൂ വരുന്നത്. അത് പക്ഷേ മെയിൻ സംഭവമാണ്. ക്രെഡിറ്റ് കാർഡിൽ അങ്ങനെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവർ പറയുന്നത് ഇവരൊക്കെ എല്ലാം ഈ ക്രെഡിറ്റ് കാർഡൊക്കെ എല്ലാം വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ആക്ച്വലി എസ് ബി ഐ അടക്കം വേറൊരു കമ്പനി പോലെയാണ് ഇപ്പോൾ തുടങ്ങിക്കുന്നത്. അപ്പോൾ ബാങ്കുകളെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, അത് വേറെ കാര്യമാണ്. ഓൾറെഡി ഒരു ഫുൾ റിവ്യൂ ചോദിച്ചു കഴിഞ്ഞാൽ തംസ് ഡൗൺ തന്നെയാണ് ആക്ച്വലി ഇതിൻ്റെ സർവീസ് കാരണം, മെയിൻലി കസ്റ്റമർ സർവീസ് കാരണം. അല്ലാതെ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. ട്രാൻസാക്ഷൻ ഫെയിലിയർ അങ്ങനെ ഇഷ്യൂകളൊന്നും വന്നിട്ടില്ല. പക്ഷേ കസ്റ്റമർ സർവീസ് ഇല്ലാണ്ട് നമുക്ക് ഇതൊന്നും എന്ത് സാധനമായാലും കസ്റ്റമർ സർവീസ് വേണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് തംസ് ഡൗൺ ആണ് ആക്ച്വലി. ഇപ്പോൾ ഇത് നിങ്ങൾ എടുക്കാണ്ട് പോയാൽ നിങ്ങൾക്ക് ആർ ബി എല്ലിൻ്റെ കാർഡ് എടുക്കുക നല്ലതാണ്. ആക്ച്വലി എനിക്ക് ആർ ബി എൽ കാർഡ് കൊണ്ട് നല്ല ഒരു ഓൾമോസ്റ്റ് അത് 1 ഇയർ ആവാറുണ്ട്, ഇത് അത്ര ആയിരില്ല. പക്ഷെ എന്നിട്ടും അതാണ് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് നല്ലതായിട്ട് തോന്നിക്കുന്നതും. കസ്റ്റമർ റിലേറ്റഡ് ആയാലും കാർഡ് റിലേറ്റഡ് ആയാലും കംപ്ലൈൻറ്റുകളൊന്നും വന്നില്ല. അത് മിക്ക കാർഡുകളും ഒന്നും ഇഷ്യൂ ഒന്നും വരാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ വിസ ആയാലും മാസ്റ്റർ ആയാലും എല്ലാം നല്ല സർട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇഷ്യൂകൾ വരാൻ ചാൻസ് ഭയങ്കര കുറവ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്ട്രിപ്പ് കാർഡിൻ്റെ മാഗ്നറ്റിക് സ്ട്രിപ്പ് അങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ആവണം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാണെന്നിപ്പം നമ്മുടെ ഒരു വീഡിയോ. എസ് ഡി എഫ് സി കാർഡുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കമ്പയറിങ് ആൾക്കാർക്ക് കമ്പയറിസൺ പറ്റുമല്ലോ. നമുക്കിപ്പോൾ ഏത് കാർഡാണ് നിങ്ങളുടെ ഉള്ള എസ് ഡി എഫ് സി അതിനൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ റിപ്ലൈ നമുക്ക് അതേപോലെ ഫാസ്റ്റായിട്ട് ഒന്ന് തരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഫ്രണ്ട്സ്.